നമസ്കാരം, പ്രസാദാണ്. നമ്മുടെ പലവരുടെയും വീടുകളിൽ ഇപ്പം എ സിയും മറ്റും സർവ്വസാധാരണമാണ്. നമ്മുടെ വീടുകളിലോ ഓഫീസിലോ ഒക്കെ എ സി ഉണ്ട്. അപ്പം അതിൽ പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നത്തിൽ പോലും നമ്മൾ ഈ സർവീസ് പോയിൻറ്റുകളെയാണ് ആശ്രയിക്കുന്നത്. അപ്പം അതിന് സമയത്തിന് നമുക്ക് ചിലപ്പോൾ സർവീസ് കിട്ടത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ചിലവും ആകുന്നുണ്ട്. അപ്പം പ്രധാനമായിട്ട് എ സിക്ക് വരുന്ന പ്രധാന പ്രശ്നങ്ങൾ ഒന്നേ അതിൻ്റെ മോട്ടറിൻ്റെ കംപ്ലയിൻ്റ് ആകും. അങ്ങനെ ആകുന്ന സമയത്ത് അത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അത് കറങ്ങാതിരിക്കുക, ആ ശബ്ദം വെളിയിൽ വരാതിരിക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, അതെൻ്റെ മോട്ടറിൻ്റെ കംപ്ലയിൻ്റാണ്. മറ്റൊന്നാണെങ്കിൽ അതിൻ്റെ കംപ്രസർ, അതിൻ്റെ അതാവാം, ഗ്യാസ്, ഇങ്ങനെയൊക്കെയുള്ള 3-4 കംപ്ലയിൻറ്റുകളുണ്ട്. ഇതും ഒന്നല്ലാതെ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തണുപ്പ് കുറയുക. ഈ തണുപ്പ് കുറയാൻ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നത് വെച്ചാൽ അടുത്തുള്ള ഉടൻ തന്നെ ഒരു സർവീസ് പോയിൻറ്റിൽ വിളിക്കുകയോ ആരെങ്കിലും വിളിക്കുകയോ അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ഈ തണുപ്പ് കുറയാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിനുള്ളിൽ ഈ ഫിൽറ്ററിൽ പൊടി ഡസ്റ്റ് അടിയുന്നതുകൊണ്ടാണ്. അപ്പം അതൊരു വലയാണ്. ഫിൽറ്ററിനുള്ളിൽ ഇത് പൂർണ്ണമായിട്ട് തടയുന്ന കാരണം അതിനകത്തുള്ള തണുപ്പ് കാറ്റ് പുറത്തോട്ട് വരാതിരിക്കും. അപ്പം അത് നമ്മളിപ്പോൾ അതിലൊരു ഇപ്പം ഒരു എ സി ഒന്ന് സ്പ്ലിറ്റ് എ സി ഒന്ന് നമുക്കത് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ അതിനുള്ളിൽ നമുക്കത് വ്യക്തമായി കാണാൻ പറ്റും. അത് ആ വല മൊത്തം ഈ പൊടി, നമ്മൾ ഈ എ സി പുറത്തോട്ട് ഈ കാറ്റ് തള്ളുന്നതിൻ്റെ ഒപ്പം തന്നെ മേൾഭാഗം ഇതിന് ഓപ്പൺ സ്പേസ് ഉണ്ടാകും. ഈ ഓപ്പൺ സ്പേസ് വഴി കാറ്റ്, പുറത്തുള്ള കാറ്റ് ഉള്ളിലോട്ട് വലിച്ചെടുത്തിട്ടാണ് നമുക്കിത് പുറത്ത് തരുന്നത്. അപ്പം ഈ പൊടി ഇതിനുള്ളിലോട്ട് കറങ്ങി ഒരു എന്നാ പറയുന്ന ഒരു സൈക്കിൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനുള്ളിൽ നിന്ന് കറങ്ങിയാണ് നമുക്ക് ഈ കൂൾ എയർ നമുക്ക് നൽകുന്നത്. അപ്പം ഇതിനുള്ളിൽ പൊടി കടന്നുകൂടുക ഒരു സ്ഥിര സംഭവമാണ്. അപ്പോൾ നമുക്കത് മറ്റൊരു ടെക്നീഷ്യൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ അത് ഓപ്പൺ ചെയ്ത് നമുക്കത് വ്യക്തമാക്കാം, ക്ലീൻ ചെയ്യാൻ പറ്റും. അത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു എ സി ഒന്ന് കാണിക്കാം. ഇതൊരു നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതൊന്ന് കാണാം. അതിൻ്റെ മേളിൽ ഡസ്റ്റ് ഒന്ന് അടിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഇതൊരു ട്രൈപോഡൊന്നുമില്ല, കയ്യിൽ തന്നെ ഒരു സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത് ഫോൺ. അതുകൊണ്ടാണ് ഇതൊന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. ഇതൊരു സ്റ്റാൻഡിൽ നിന്ന് ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഫിൽറ്റർ. ഇത് കണ്ടോ, ഇത് ഫുള്ളും ഇത് പൊടിയാണ്. അപ്പോൾ നമുക്കിതങ്ങ് കണ്ടോ, ഇത് നേരെ മറു സൈഡ് നമുക്ക് കാണാനുള്ളതായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന്, അതായത് കണ്ടോ ഈ സൈഡെല്ലാം അതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് വളരെ എളുപ്പത്തിൽ ഇത് നമ്മളിതൊരു കഴുകിയാണ് എടുക്കുന്നത്. ഇത് കഴുകി എടുക്കുന്നതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്യുക. വളരെ നല്ല കൂളിംഗ് ഉണ്ടാകും. അപ്പോൾ നമുക്കാദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ ഈ 2 നെറ്റും നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ആദ്യം ഒന്ന് പൈപ്പ് ഓൺ ചെയ്ത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് തന്നെ ഇതിലൊക്കെ വളരെ ശക്തിയായിട്ടൊന്ന് വെള്ളം പുറത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല ക്ലീൻ ആവും. ഇത് കേടായി പോകുന്നില്ല, ഇത് ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. ഇത് തുടരുക, നല്ല പ്രഷറിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി കിട്ടും. ഒന്ന് കഴിഞ്ഞ് ഞാൻ അടുത്ത ഇതുണ്ടാകും. ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. ഇതാ കണ്ടോ,
ഇത് മറു സൈഡ് ഇപ്പം നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. വളരെ നീറ്റായിട്ടുണ്ട്. എൻ്റെ കൈ കാണാമല്ലോ. ഇതുപോലെ നേരെ ഇങ്ങനെ ആയിരുന്നില്ല, നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പം വളരെ ക്ലീൻ ആയിട്ടുണ്ട്, ഗ്ലാസ് പോലെ ആയിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്യാം. നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ നമ്മളിപ്പം ബ്രഷ് വേറൊന്നുമില്ല, ഈ ഒരു ബ്രഷ് വെച്ചാണ്, അതായത് ഷൂ പോളിഷ് ചെയ്യുന്ന ആ ടൈപ്പ് ബ്രഷാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത് വെച്ചാൽ ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. ഇതിൻ്റെ നെറ്റും അല്ല ഈ ഫിൽറ്ററെല്ലാം ഇതെല്ലാം ഒന്ന് തൂത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വളരെ മറ്റേ ബ്രഷിനെക്കാളും നന്നായിട്ടുണ്ട് ഈ ബ്രഷ്. ഇതുവഴിയാണ് നമ്മൾ ഗ്യാസ് എയർ കടന്നു വരുന്നത്. ഇനി ഇതിൻ്റെ മേൽഭാഗം നല്ല നീറ്റായി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് ഫിൽട്ടർ ഫിറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് ഇതിലോട്ട് കണക്ട് ചെയ്യാം. ഒരു കയ്യിൽ ഫോണും ഇതുമായിട്ട് പറ്റുന്നില്ല, അപ്പോൾ ഞാൻ അതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യാം. ഫിറ്റ് ചെയ്യാം. നോക്കട്ടെ. സോറി സ്ഥലം മാറിപ്പോയി പുറത്തുവായിരുന്നു. സോറി, ഇത് കറക്റ്റാണ്. നേരത്തെ വെച്ചത് മറസൈഡായിപ്പോയി. അങ്ങനെയല്ല, കറക്റ്റ് പൊസിഷൻ ഭംഗിയായിട്ട് എല്ലാം വീണു. നമുക്കിതൊന്ന് അടച്ചിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്യാം. ഓണായിട്ടുണ്ട്, വർക്കാവുന്നു. ഒരു നല്ല തണുപ്പായിരിക്കും. ഓണായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള എയർ കൂള് തന്നെ കിട്ടും. കൂളിംഗ് എയർ നല്ലതായിട്ട് കിട്ടും. നല്ല അപ്പോൾ ഇതുപോലെ ഇത്തരം ചെറിയ സംഭവങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് തന്നെ സ്വയം ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റൊരു ടെക്നീഷ്യൻ്റെ ഒന്നും വലുത്. ടെക്നീഷ്യൻ്റെ വലിയ കംപ്ലൈൻറ്റുകൾക്ക് മാത്രം അവരെ ആവശ്യം തേടുക. കാരണം വെച്ചാൽ മറ്റുള്ളവർക്കൊരു ദ്രോഹമായിട്ട് ചെയ്യുന്നതല്ല ഞാൻ. നമുക്ക് തന്നെ 50 രൂപ ലാഭിക്കാൻ പറ്റിയാൽ അത്രയുമായി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, അതൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത് വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.